മല്ലുട്ടിക്കലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മിനിറ്റ്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ഫേസ് ചെയ്യുന്ന രണ്ട് പ്രോബ്ലത്തെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇത് രണ്ടും നേരത്തെ അപൂർവമായിട്ടാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് 19-20 കാലഘട്ടത്തിൽ സ്ഥിരമായിട്ട് നമുക്ക് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. രണ്ട് ആക്ഷൻ ബ്ലോക്കും രണ്ട് ഷാഡോ ഫാനും 2019-20 കാലഘട്ടത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ വന്നു തുടങ്ങിയത്. അന്നുമുമ്പ് ഉണ്ടായിരുന്നു, എന്നാൽ പോലും ഇത്ര അപൂർവമല്ലായിരുന്നു. ഇത് ഇതിൻ്റെ കാരണം അതെങ്ങനെ വരാതിരിക്കാമെന്നാണ് നമ്മൾ ഈ വീട്ടിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഞെക്കുക. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഉടനെ ലഭ്യ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമുക്ക് ആക്ഷൻ ബ്ലോക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പം ഈ ഒരു രൂപത്തിലാണ് വരുന്നത്. ഷാഡോ ബാൻ നോട്ടിഫിക്കേഷൻ ഈ ഒരു രൂപത്തിൽ. ഓക്കെ, നമ്മളിത് എങ്ങനെ വരാതിരിക്കാം? ഫസ്റ്റ് നമുക്ക് ഷാഡോ ബാൻ എങ്ങനെ വരാതിരിക്കാം എന്ന് പറയാം. ആഴ്ചത്തേക്കോ മൂന്നാഴ്ചത്തേക്കോ കൂടിപ്പോയാൽ ഒരു മാസത്തേക്കൊക്കെ ആണ് ഷാഡോ ബാൻ ലഭിക്കുന്നത്. എന്നാൽ ആക്ഷൻ ബ്ലോക്ക് ആണെങ്കിൽ ഇത്ര മിനിറ്റ്, ഇത്ര മണിക്കൂർ, ഇത്ര ദിവസം, കൂടിപ്പോയ ഒരാഴ്ച അതിനുമുമ്പ് നമുക്ക് ആക്ഷൻ ബ്ലോക്ക് മാറ്റാൻ പറ്റും. ആക്ഷൻ ബ്ലോക്കും ഷാഡോ ബാനും ഏകദേശം രണ്ട് സെയിമാണ്. ആക്ഷൻ ബ്ലോക്ക് എന്ന് നമുക്ക് അറിയാൻ പറ്റും, ഷാഡോ ബാൻ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയത്തില്ല. അതിൽ നിന്ന് പണി കിട്ടും, അതായിരിക്കും നമ്മൾ തമ്മിൽ ലാസ്റ്റിലാണ് വ്യത്യാസം. വരാൻ കാരണം ഒന്നാമത്തെ കാരണം അൺഫോളോ ഫോളോ അടിച്ച് കളിക്കുന്ന ടീംസിന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ലിങ്ക് ഷെയർ ചെയ്യുമ്പോൾ, ലിങ്ക് ഷെയർ ചെയ്യുമ്പോഴും ഷാഡോ ബാൻ കിട്ടാൻ സാധ്യത കൂടുതലാണ്. മൂന്നാമത്തെ കാര്യം സ്പാമിങ് ഹാഷ് ലിങ്ക്. നമ്മളിപ്പം ഒരു ഫോട്ടോയുടെ തന്നെ കമൻസായിട്ട് ഹാഷ് ലിങ്ക് കുറേ കൊടുക്കാം, അതേ ഹാഷ് ലിങ്ക് കോപ്പി ചെയ്ത് അടുത്ത പോസ്റ്റിനുണ്ട്, അടുത്ത പോസ്റ്റിനൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം എല്ലാം പണി കിട്ടുക. ഷാഡോ ലിങ്ക് ഷെയർ ചെയ്യുമ്പം മെയിൽ കാണിച്ചിരുന്നുള്ള ലിങ്ക് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ലാസ്റ്റ് ആ അവസാനം കാണുന്ന ക്വസ്റ്റ്യൻ മാർക്കും എക്സ്ക്ലമേഷൻ മാർക്കും ക്വസ്റ്റ്യൻ മാർക്കിന് ശേഷം ഉള്ളത് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ലിങ്ക് ഷെയർ ചെയ്യാം. പിന്നെ നമ്മൾ ലിങ്ക് ഷെയർ ചെയ്യുമ്പോൾ മെയിനായിട്ട് സൂക്ഷിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ ആദ്യം തന്നെ മെസ്സേജായിട്ട്, ചാറ്റിംഗ് മെസ്സേജായിട്ട് നമ്മൾ ലിങ്ക് ഷെയർ ചെയ്യുന്നത് അത്ര നല്ലതല്ല, ഡയറക്റ്റ് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതാണ് നമുക്ക് ഷാഡോ ബാനിനെ പറ്റിയുള്ളത്. അത് എങ്ങനെ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ ആക്ഷൻ ബ്ലോക്ക് പറഞ്ഞു. ആക്ഷൻ ബ്ലോക്ക് വന്നാൽ പിന്നെ നമ്മളിപ്പം ജനുവരി ആയിട്ടുള്ളൊരു നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് അതിന് ഒരു 150 കമൻറ്റ് കിട്ടി. നമ്മൾ എന്തായാലും റിപ്ലൈ കൊടുക്കുമ്പോൾ 25-30 കമൻറ്റൊക്കെ അടുപ്പിച്ച് ഒറ്റ സ്ട്രെക്കിൽ തന്നെ 25-35 കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് ആക്ഷൻ ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് പോസ്റ്റിന് ലൈക്ക് വരുന്ന സമയത്ത് അടിക്കുമ്പോഴും അൺഫോളോ ഫോളോ അടിക്കുമ്പോഴെല്ലാം ആക്ഷൻ ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഷാഡോ ബാൻ എങ്ങനെ ഒഴിവാക്കാന്ന് പറയുമ്പം ആദ്യം നമുക്ക് പേ ചെയ്യാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇത് ഇത്ര ഇത്ര ചെറിയ ചെറിയ എമൗണ്ടായിട്ട് നമ്മൾ പേ ചെയ്യുമ്പോഴത്തേക്കും ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് ശേഷം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഷാഡോ ബാൻ ഒഴിവായി കിട്ടും. അത് പേ ചെയ്യേണ്ടത് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഓപ്ഷനിലേക്കാണ്. ഏറ്റവും കൂടുതൽ പറയുമ്പോൾ ചേഞ്ച് ഹാഷ് ടാഗ്. നമ്മൾ എപ്പോഴും ഹാഷ് ടാഗ് ഒരേ ഹാഷ് ടാഗ് ആണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ഷാഡോ ബാൻ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരു ഒരു ഫോട്ടോയുടെ ഹാഷ് ടാഗ് തന്നെ അടുത്ത ഫോട്ടോയിലേക്ക് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുക, തന്നെ വേറെ പല ഹാഷ് ടാഗ്സ് അക്കൗണ്ട്സ് ടാഗ് ചെയ്യാം, അങ്ങനെ കുറേ നമുക്ക് സ്റ്റെപ്സ് ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഫോളോ ചെയ്യാം. ഒരേ ഹാഷ് ടാഗ് തന്നെ ഒരു ഫോട്ടോയുടെ ഹാഷ് ടാഗ് തന്നെ അടുത്ത രണ്ട് മൂന്ന് ഫോട്ടോയിലേക്കും നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുമ്പം ഷാഡോ ബാൻ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. മൂന്നാമത്തെ വഴി എന്ന് പറയുമ്പോൾ നമ്മൾ റൂൾസ് ബ്രേക്ക് ചെയ്യുക, സ്റ്റോപ്പ് ടു ബ്രേക്കിംഗ് റൂൾസ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ റൂൾസ് ഉണ്ടല്ലോ, നമ്മൾ ഹെൽപ്സ് കയറുമ്പോഴും അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരേ റൂൾസുകളുണ്ട്, അതെല്ലാം ബ്രേക്ക് ചെയ്യാതിരിക്കുമ്പോഴും നമുക്ക് ഷാഡോ ബാൻ കിട്ടാനുള്ള ചാൻസ് കുറയും. നാലാമത്തെ വഴി എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് കഴിയുന്നത് യൂസ് ചെയ്യാതിരിക്കുക. തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫോളോവേഴ്സ് കൂട്ടാനും ലൈക്ക് കൂട്ടാനും ഓട്ടോ ഫോളോവേഴ്സ് ഉണ്ട്, ഓട്ടോ ലൈക്സ് എന്ന് പറഞ്ഞാൽ കുറേ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് കാണും, എ പി കെ ആപ്സ് ആപ്ലിക്കേഷൻസ് കാണും. ഇവയെല്ലാം ഉപയോഗിക്കാതിരിക്കുക. ഉപയോഗിക്കാതിരിക്കുക മാത്രമല്ല, നമ്മളിപ്പം ആ ആപ്ലിക്കേഷൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുമായിട്ട് ലിങ്ക് ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം തന്നെ അതെല്ലാം റിമൂവ് ചെയ്യുക, അതെല്ലാം ഡിലീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ സെറ്റിങ്സിൽ കയറി നമുക്ക് തന്നെ ആപ്ലിക്കേഷൻസിൻ്റെ ലിങ്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അത് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം തന്നെ നിങ്ങളത് ഉപയോഗിച്ച് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചിരുന്നു ഉറപ്പായിട്ടും മാറ്റുക. അടുത്ത അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ക്ഷമയാണ്. വെയിറ്റ് ഫോർ 3 or 4 weeks. 4-5 ആഴ്ചത്തേക്ക് ക്ഷമിച്ച് യൂസ് ചെയ്തിരിക്കാം. ഇപ്പം നിത്യേനെ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാംസ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അത് പാടായിരിക്കും. എന്നാലും നമ്മൾ ആക്ഷൻ ബ്ലോ ഷാഡോ ബാൻ സോറി ഷാഡോ ബാൻ കിട്ടാതിരിക്കാൻ വേണ്ടി കിട്ടിയാൽ 4-5 ആഴ്ചത്തേക്ക് സമാധാനമായി ഉപയോഗിക്കാതിരിക്കുക. നമ്മളിപ്പോൾ തന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം തന്നെ പ്രൊഫഷണലായിട്ടും അവരുടെ ഇൻകം ആനുവൽ ഇൻകമായിട്ടോ മന്ത്ലി ഇൻകമായിട്ടോ ഉപയോഗിക്കുന്ന കുറേ ആളുകളുണ്ട്, പ്രൊഫഷണൽസ് ആയിട്ടോ ഉണ്ട്. അവർക്കെല്ലാം 2-3 ആഴ്ചകളൊക്കെ യൂസ് ഒരു അക്കൗണ്ട് അവരുടെ അക്കൗണ്ട് തന്നെ യൂസ് ചെയ്തിരിക്കുന്നതാണ് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവൻ കിട്ടാതിരിക്കാൻ വേണ്ടി കഴിയുന്നത് ഈ 5 റൂൾസും
ബ്രേക്ക് ചെയ്യാതിരിക്കുക. ഷാഡോ മാൻ കിട്ടാതിരിക്കാൻ വേണ്ടി പറഞ്ഞ സ്റ്റെപ്സ് എല്ലാം നമ്മൾ പറയാം. ഫസ്റ്റ് ഗ്രാമിൻ്റെ റൂൾസ് ബ്രേക്ക് ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ ഹാഷ് ടാഗ്, ഒരേ ഫോട്ടോ ഹാഷ് ടാഗ് തന്നെ വീണ്ടും വീണ്ടും കോപ്പി ചെയ്തിരിക്കുക. മൂന്നാമത്തെ പറയുമ്പോൾ ഇത് ചെറിയ എമൗണ്ട് ആയിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് പേ ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് പേ ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അവർ നമ്മുടെ അക്കൗണ്ടിനെ റീച്ച് കൂട്ടാൻ ഇവിടെ സഹായിക്കുന്ന ഒരു സ്റ്റെപ്പാണ് പേയ്മെൻറ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഉപയോഗങ്ങളിൽ പേയ്മെൻറ്റ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞ നാല് അഞ്ച് ആഴ്ചകളിലേക്ക് നമ്മൾ ഷാഡോ മാൻ കിട്ടിയ അക്കൗണ്ട് യൂസ് ചെയ്യാതിരിക്കുക. പറഞ്ഞാൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് കഴിയുന്നത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ ഫോൺ തരുന്ന തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നിങ്ങളുടെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉടനെ തന്നെ അത് ക്യാൻസൽ ചെയ്യുക. അല്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഷാഡോ മാൻ കിട്ടും. ഷാഡോ മാൻ കിട്ടിയാൽ തന്നെ 4 ആഴ്ച, 3 ആഴ്ച, 1 മാസം ആ റേഞ്ചിലായിരിക്കും ഷാഡോ മാൻ കിട്ടുന്നത്. അതുപോലെയല്ല, നമ്മൾ ആക്ഷൻ ബ്ലോക്ക് കിട്ടിയാൽ തന്നെ 1 ആഴ്ച അല്ലെങ്കിൽ മാക്സിമം 2 ആഴ്ച അതിന് മുമ്പ് തന്നെ നമുക്ക് ആക്ഷൻ ബ്ലോക്ക് നമ്മൾക്ക് ആക്ഷൻ ബ്ലോക്ക് കിട്ടിയതാണെങ്കിൽ നമുക്ക് പോസ്റ്റ് ലൈക്ക് ചെയ്യാനോ ഫ്രണ്ട്സിനെ ഫോളോ ചെയ്യാനോ കഴിയത്തില്ല. എന്നാൽ ഷാഡോ ബാൻ ആവട്ടെ, നമ്മൾ ചെയ്യുമ്പോൾ പോസ്റ്റ് നമ്മുടെ അക്കൗണ്ടിൻ്റെ റേറ്റിംഗ് കുറയുകയും നമ്മുടെ പോസ്റ്റുകൾ നമ്മുടെ ഫോളോവേഴ്സിന് കിട്ടാതെ വരികയും നമ്മുടെ ഫോളോവേഴ്സിൻ്റെ അപ്ഡേഷൻ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഷാഡോ ബാൻ കിട്ടാതെ നോക്കുക. ഷാഡോ ബാൻ അല്ല, ആക്ഷൻ ബ്ലോക്ക് ആയാലും അത് കിട്ടാതെ ശ്രമിക്കുക. അടുത്ത് പറയുമ്പോൾ ആക്ഷൻ ബ്ലോക്ക് കിട്ടി നമുക്ക് അതിനെ എങ്ങനെ അതിൽ നിന്ന് മാറാമെന്നാണ് പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലെ സെറ്റിങ്സിലെ ഹെൽപ്പ് എന്ന ഓപ്ഷൻ ഞെക്കുക. അതിൽ റിപ്പോർട്ട് പ്രോബ്ലം എന്ന ഓപ്ഷൻ ഞെക്കുക. കമൻറ്റ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെ റിപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് ഹ്യൂമൻ ബീങ്സ് ആയിരിക്കത്തില്ല, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ആയിരിക്കും കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, വീഡിയോ അത് അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ ഓൾ വാച്ചിങ് അവർ വീഡിയോ.